കോവിഡ് സാഹചര്യം രൂക്ഷമായ തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, മലപ്പുറം ജില്ലകളിൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ നിയന്ത്രണം നിലവിൽ വന്നുകഴിഞ്ഞു. കർശന പരിശോധനയാണ് ഇപ്പോൾ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജില്ലാ അതിർത്തികൾ അടച്ചിട്ടാണ് അവരുടെ പരിശോധന. അവശ്യ യാത്രകൾക്കല്ലാതെ മറ്റാരെയും അനുവദിക്കുന്നില്ല എന്നും ഞങ്ങളുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നു. മലപ്പുറത്ത് നഷ്കർ അലി, തൃശൂരിൽ നിന്ന് സുതീഷ ധർമ്മൻ, തിരുവനന്തപുരത്തെ വഴയിലയിൽ നിന്ന് ഷെബീദ് റാവുത്തർ. നിങ്ങൾക്കറിയാം വഴയിൽ ചെക്ക് പോസ്റ്റ് ഉണ്ട്, അവിടെ നിന്ന് ഷെബീദ് റാവുത്തർ. എറണാകുളത്തെ അതിർത്തിയായി കുമ്പളത്ത് നിന്ന് അബ്ദുൾ റഹീം നമുക്കൊപ്പം ചേരുന്നു. ആദ്യം നമ്മൾ മലപ്പുറത്തേക്ക് അഷ്കർ അലി നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് അഷ്കർ അലി, എന്തൊക്കെയാണ് പൂട്ടിട്ട് പൂട്ടിയപ്പോൾ മലപ്പുറം ജില്ല എങ്ങനെ പ്രതികരിക്കുന്നു? ശക്തമായ നിയന്ത്രണങ്ങളിലേക്കാണ് ഇപ്പോൾ മലപ്പുറം ജില്ല കടന്നിരിക്കുന്നത്. ജില്ലയിൽ ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരിക്കുന്നു. നേരത്തെ നമുക്കറിയുന്ന പോലെ തന്നെ 42% മുകളിലേക്ക് മലപ്പുറം ജില്ലയിലെ ടെസ്റ്റ് പോസിറ്റിവിറ്റി ഉയരുന്ന ഒരു സാഹചര്യമുണ്ടായി. അതുകൊണ്ട് തന്നെ ജില്ല അതി വലിയ കോവിഡ് വ്യാപന ഭീതിയിൽ തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ മലപ്പുറം ജില്ലയുടെ ഹൃദയ കേന്ദ്രത്തിൽ തന്നെയാണ്. കർശനമായ പോലീസ് പരിശോധനയുടെ ദൃശ്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. ഈ ഒരു ചിത്രം തന്നെയാണ് ജില്ലയുടെ ആഗമനം എല്ലാ റോഡുകളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചതോടെ ജില്ലയിലേക്കുള്ള പ്രധാന പാതകൾ, ദേശീയപാതകൾ ഒഴിച്ചുള്ള മറ്റ് എല്ലാ ഗ്രാമീണ മേഖലകളിലൂടെയൊക്കെ തന്നെയുള്ള ജില്ലയിലേക്ക് കടക്കുന്ന എല്ലാ റോഡുകളും പോലീസ് പൂർണ്ണമായും കുത്തിയടച്ചിട്ടുണ്ട്. വിരലിലെണ്ണാവുന്ന വഴികൾ മാത്രമാണ് ഇപ്പോൾ ജില്ലയിലേക്ക് തുറന്നിരിക്കുന്നത്. ഈ ജില്ലാ അതിർത്തികളൊക്കെ തന്നെ വലിയ പോലീസ് പരിശോധനയുണ്ട്. അത്രയും നിർബന്ധമായ യാത്രക്കാർക്ക്, അവശ്യ സർവീസുകൾക്ക് മാത്രമാണ് പോലീസ് അനുമതി നൽകുന്നത്. അതിനുശേഷം ജില്ലയുടെ അകത്തേക്ക് പ്രവേശിച്ചാൽ പോലും ഏകദേശം 250 കേന്ദ്രങ്ങളിൽ നിലവിൽ ജില്ലയിൽ ഇപ്പോൾ പരിശോധന നടക്കുന്നുണ്ട്. പോലീസ് പിക്കറ്റിംഗ് കേന്ദ്രങ്ങൾ ഒരുക്കിക്കൊണ്ട് ഓരോ ആളുകളെ പരിശോധിച്ചുകൊണ്ട് മാത്രമാണ് കടത്തിവിടുന്നത്. ഇന്ന് നമുക്ക് ഞാൻ നിൽക്കുന്ന ഈ കേന്ദ്രത്തിലെ പരിശോധനയുടെ വിശദാംശങ്ങൾ പരിശോധിക്കണം. 2 മാത്രമാണ് അനാവശ്യ യാത്രകളായി ഇവിടെ ഇതുവരെ പോലീസിന് മുമ്പിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. ആ 2 പോലീസ് കർശന നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്തു. മറ്റുള്ള ആളുകളൊക്കെ തന്നെ നമുക്ക് ഇവിടെ എത്താൻ കഴിഞ്ഞ് കാണുന്നത് പോലെ തന്നെ ആശുപത്രികളുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ബാങ്കുകളുമായി ബന്ധപ്പെട്ട അത്തരത്തിൽ അടിയന്തര ആവശ്യങ്ങൾക്ക് വേണ്ടി പുറപ്പെടുന്ന യാത്രക്കാരെ മാത്രമാണ് നമുക്ക് നഗരത്തിൽ കാണാൻ കഴിയുന്നത്. ജനങ്ങൾ വലിയ തോതിൽ ഈ ട്രിപ്പിൾ ലോക്ക്ഡൌണോട് ട്രിപ്പിൾ ലോക്ക്ഡൌണിനോട് സഹകരിക്കുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ നമ്മളിപ്പോൾ ഏറ്റവും നേരിടുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി ഗ്രാമീണ മേഖലകളിലാണ്. ഗ്രാമീണ മേഖലകളിൽ ആളുകൾ പുറത്തിറങ്ങുന്നതായ റിപ്പോർട്ടുകൾ പലയിടങ്ങളിൽ നിന്നും നമുക്ക് ലഭ്യമാകുന്നുണ്ട്. ആ ഒരു സാഹചര്യം വലിയ ആശങ്കയിലേക്ക് പോകുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ജില്ലയെ ചില സോണുകളായി തിരിച്ചുകൊണ്ട് ഗ്രാമീണ മേഖലകളിലും പരിശോധനകൾ ശക്തമാക്കാനുള്ള ഒരു ഘട്ടത്തിലേക്കാണ് പോലീസ് നീങ്ങുന്നത്. അതുപോലെ ഡ്രോൺ അടക്കമുള്ള പരിശോധനകളും വീണ്ടും സജീവമാക്കുന്ന കാര്യം ഇപ്പോൾ പോലീസ് പരിഗണിക്കുന്നുണ്ട്. എന്തായാലും ഗ്രാമീണ മേഖലകളിൽ കൂടി ശക്തമായ രീതിയിൽ നിയന്ത്രണം നടപ്പാക്കിയാൽ മാത്രമേ ജില്ലയിൽ ഒരു ശാശ്വതമായ രീതിയിലൊരു പരിഹാരം എന്നുള്ള രീതിയിലേക്ക്, ഇല്ലെങ്കിൽ ഈ ട്രിപ്പിൾ ലോക്ക്ഡൌണിൻ്റെ ഇഫക്റ്റ് നമുക്ക് കണക്കുകൾ കൂടി കാണാൻ കഴിയുള്ളൂ. കാരണം അത്രയും ഭീമാകരമായ ഒരു സാഹചര്യത്തിലേക്കാണ് ജില്ല പോയിരിക്കുന്നത്. വലിയ ജനസാന്ദ്രതയുള്ള കൂട്ടം താമസിക്കുന്ന ഒരു ജില്ല കൂടിയാണ് മലപ്പുറം ജില്ല. അതുകൊണ്ട് തന്നെ കോവിഡ് വ്യാപനം ഉണ്ടാകുമെന്നുള്ള ആശങ്കയിൽ തന്നെയാണ് ഇപ്പോഴും ആരോഗ്യവകുപ്പുള്ളത്. എസ് കെ, താങ്ക് യു. മലപ്പുറത്ത് നിന്ന് അഷ്കർ അലിയാണ് ചേർന്നത്. ഇനി തൃശ്ശൂരിൽ നിന്ന്, നിങ്ങൾക്കറിയാം തൃശ്ശൂർ ജില്ലയിലും ട്രിപ്പിൾ ലോക്ക്ഡൌൺ നിലവിൽ വന്നു കഴിഞ്ഞു. സുതീഷ ധർമ്മൻ വിവരങ്ങളുമായി ചേരുന്നു. സുതീഷ, ഗുഡ് മോർണിംഗ്. സുതീഷ, തൃശ്ശൂരിനെ എങ്ങനെയാണ് ട്രിപ്പിൾ ലോക്ക്ഡൌൺ ബാധിച്ചിരിക്കുന്നത്? ഗുഡ് മോർണിംഗ് എസ് കെ. ചെക്കിങ്ങുകളെല്ലാം തന്നെ കൃത്യമായി രാവിലെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനുള്ളത് സ്വരാജ് റൗണ്ടിലാണ്. നേരെ ഒരു തിരക്ക് നമുക്ക് ഈ സ്വരാജ് റൗണ്ടിൽ കാണാം. പക്ഷേ ഇത് സ്വാഭാവികമായ ഒരു തിരക്കാണ്. കാരണം തൃശ്ശൂരിലൂടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളെല്ലാം തന്നെ ഈ സ്വരാജ് റൗണ്ട് വഴിയാണ് കടന്നു പോകുന്നത് എന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയധികം ഒരു തിരക്ക് ചെറിയ രീതിയിലെങ്കിലും ഈ ഒരു ട്രിപ്പിൾ ലോക്ക്ഡൌൺ സമയത്ത് കാണുന്നത്. ഇപ്പോൾ ഇത്രയും നേരം നിന്നപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് രാവിലെ ഈ ആശുപത്രിയിൽ പോകുന്ന ആളുകളും ഒപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരും മാത്രമാണ് രാവിലെ ഈ സമയം വരെ ഇതിലെ കടന്നു പോയിട്ടുള്ളത്. മറ്റ് അനാവശ്യ യാത്രക്കാരൊന്നും തന്നെ ഈ സമയത്ത് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ട്രിപ്പിൾ ലോക്ക്ഡൌണുമായി ബന്ധപ്പെട്ട് എല്ലാ ഇട റോഡുകളുൾപ്പെടെ പോലീസ് അടച്ചു കെട്ടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ജില്ലയിലെ ഏതാണ്ട് 3/4 ഭാഗങ്ങളും കണ്ടെയ്ൻമെൻറ്റ് സോണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സ്ഥിതിവിശേഷമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളൊക്കെ തന്നെ പ്രവേശനമില്ലാത്ത രീതിയിൽ തന്നെ ബാരിക്കേഡുകൾ വെച്ച് അടയ്ക്കുകയും പിക്കറ്റ് പോസ്റ്റുകളുടെ എണ്ണം കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ജില്ലയിൽ ഏറ്റവും അത്യാവശ്യ യാത്രക്കാരെ അല്ലാതെ മറ്റാരെയും തന്നെ കടത്തിവിടില്ല ജില്ലാ അതിർത്തികൾ. തൃശ്ശൂർ എറണാകുളം അതിർത്തിയും തൃശ്ശൂർ പാലക്കാട് അതിർത്തിയും തൃശ്ശൂർ മലപ്പുറം അതിർത്തിയിലും ഒക്കെ തന്നെ കർശനമായ പരിശോധനയാണ് പോലീസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്നത്. പൊതുസ്ഥലങ്ങളിൽ വ്യക്തികളെ ഒരിക്കലും ഒത്തുകൂടുന്നതിന് പോലും അനുവദിക്കില്ല. ഒപ്പം തന്നെ അനുവദനീയമായ സ്ഥാപനങ്ങൾ, ഈ പച്ചക്കറി സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾക്കുള്ള സ്ഥാപനങ്ങളിൽ ആളുകൾക്ക് നേരിട്ടെത്തി സാധനം വാങ്ങുന്നതിന് കഴിയില്ല. ഒപ്പം തന്നെ RRTകളോ അതല്ല എന്നുണ്ടെങ്കിൽ വാർഡ്തല സമിതികൾ, ഹോം ഡെലിവറികൾ ഇവ മാത്രമേ അനുവദിക്കുകയുള്ളൂ. മാംസ വിൽപ്പനയാണെങ്കിലും അത്തരത്തിൽ തന്നെയാണ്. ഹോട്ടലുകളിൽ നിന്നുള്ള
പാർസൽ അനുവദനീയമാണ്. പക്ഷേ ഇതും ഹോം ഡെലിവറി മാത്രമേ ജില്ലയിൽ അനുവദിച്ചിട്ടുള്ളൂ. ആളുകൾക്ക് നേരിട്ടെത്തി സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള ഒരു സംവിധാനം അത് തൃശ്ശൂർ ജില്ലയിൽ ഇല്ല. അത്തരത്തിൽ കർശനമായ നിയന്ത്രണങ്ങളാണ് ഈ ട്രിപ്പിൾ ലോക്ക്ഡൌണുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്നത്. ഒപ്പം മഴക്കാലമാണ്, നമുക്കറിയാം ജില്ലയിൽ മഴക്കാലപൂർവ്വ ശുചീകരണത്തിൻ്റെ ഭാഗമായി 5 പേരെ വെച്ച് ഈ കോവിഡ് പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താം എന്നുള്ള കാര്യം അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ആരാധനാലയങ്ങൾ ഉൾപ്പെടെ അടച്ചിടണം, തുറക്കാൻ പാടില്ല, പൊതുജനങ്ങളെ പ്രവേശിപ്പിക്കാൻ പാടില്ല, പൊതുവിതരണ കേന്ദ്രങ്ങളിൽ നിന്നും വിതരണം ചെയ്യുന്നതും അതും RRTകൾ വഴി ആയിരിക്കണം എന്നുള്ളൊരു കർശന നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിരിക്കുന്നു. പാൽപത്രം വിതരണം അത് അനുവദനീയമാണ്. അത്തരത്തിൽ പലചരക്ക് കട, ബേക്കറി ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ആളുകൾക്ക് നേരിട്ടെത്തി സാധനങ്ങൾ വാങ്ങാൻ കഴിയില്ല. തൃശ്ശൂർ ജില്ലയിൽ മാത്രമുള്ള ഒരു കർശനമായ നിയന്ത്രണമാണത്. ഈ പ്രാദേശിക ടെസ്റ്റ് പോസിറ്റിവിറ്റി അടക്കം അത് രൂക്ഷമായ ഒരു സാഹചര്യത്തിലാണ് ഇത്ര കർശന നിയന്ത്രണത്തിലേക്ക് തൃശ്ശൂർ ജില്ല പോയിരിക്കുന്നത്. ഇന്നലെയും 5 പഞ്ചായത്തുകളിൽ 80% മുകളിലായിരുന്നു ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. അതിൽ ഒരു പഞ്ചായത്തിൽ 80% മുകളിലുമായിരുന്നു ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക്. അത്തരത്തിൽ കോവിഡ് വ്യാപനം രൂക്ഷമായൊരു സാഹചര്യത്തിലാണ് ജില്ലയിൽ അതീവ നിയന്ത്രണങ്ങൾ ഈ ട്രിപ്പിൾ ലോക്ക്ഡൌണുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, താങ്ക് യു. സുദീഷ ധർമ്മനാണ് തൃശ്ശൂർ പേരിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. ഇനി തിരുവനന്തപുരം വഴയില ചെക്ക് പോസ്റ്റിൽ നിന്ന് ഷെഫീദ് റാവുത്തറുണ്ട്. ഷെഫീദ്, എന്തൊക്കെയാണ് തിരുവനന്തപുരത്ത് ട്രിപ്പിൾ ലോക്ക്ഡൌൺ പ്രവർത്തിക്കുന്ന രീതി, എന്തൊക്കെയാണ് നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്? തിരുവനന്തപുരം വഴി യാത്ര ചെയ്യുന്നവർ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? ആ എസ് കെ, ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം നഗരത്തിലേക്കുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവേശന കവാടത്തിലാണ്, വഴയില എന്ന് പറയും. ഈ വഴയിലെ നമുക്ക് ഈ വാഹനങ്ങളുടെ പരിശോധനാ രീതി കണ്ടു കഴിഞ്ഞാൽ, വാഹനങ്ങൾ പോലീസ് പരിശോധിക്കുന്നത് രീതി കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാകും, കാര്യക്ഷമമായ പരിശോധന നടത്തിയതിനു ശേഷം മാത്രമാണ് പോലീസ് നഗരത്തിനുള്ളിലേക്ക് പോലും വാഹനങ്ങളെ പ്രവേശിപ്പിക്കുന്നത്. ഇതു കഴിഞ്ഞാൽ തൊട്ടപ്പുറം പേരൂർക്കട ജംഗ്ഷനിലും വെള്ളയമ്പലം ജംഗ്ഷനിലും വീണ്ടും പരിശോധനയുണ്ട്. പരമാവധി ആളുകളെ അല്ലെങ്കിൽ അനാവശ്യ യാത്രക്കിറങ്ങുന്ന ആളുകളെ മാറ്റുക എന്നുള്ളതാണ് നിലവിൽ ഇപ്പോൾ എടുത്തിരിക്കുന്ന തീരുമാനം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരിശോധന പോലീസ് നടത്തുന്നത്. മാത്രമല്ല, രാവിലെ സിറ്റി പോലീസ് കമ്മീഷൻ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഈ സ്ഥലങ്ങളിലേക്ക് നേരിട്ടെത്തി കാര്യങ്ങൾ വിലയിരുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് തിരുവനന്തപുരത്ത് കൂടുതൽ സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്. മാത്രമല്ല, ഈ കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിവിധ വകുപ്പുകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരുണ്ട്. സ്വാഭാവികമായും അവിടെ പരിശോധന കൂടുതൽ ദുർഘടകമാകും. മാത്രമല്ല, പരിശോധന നടത്തുക അത്ര എളുപ്പവും ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു നീണ്ട നിര, അതായത് ഈ കോവിഡുമായി ബന്ധപ്പെട്ട് ഈ കോവിഡിൽ ഈ ലോക്ക്ഡൌണിലടക്കം ഇളവുകൾ നൽകിയിട്ടുള്ള ആളുകൾ അവരെ പരിശോധന അല്ലെങ്കിൽ കൂടുതൽ ആളുകൾ നഗരത്തിലേക്ക് വരുന്നുണ്ട് ജോലി സംബന്ധമായ കാര്യങ്ങൾക്ക്. ആ പരിശോധനാ നടപടിയാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. അതേസമയം തന്നെ നഗരത്തെ സംബന്ധിച്ചിടത്തോളം നഗരാതിർത്തിയായ 20 സ്ഥലങ്ങൾ പോലീസ് പൂർണ്ണമായും അടച്ചിട്ടുണ്ട്. മാത്രമല്ല, അത്യാവശ്യ മെഡിക്കൽ സേവനങ്ങൾക്കും അവശ്യ സർവീസ് വിഭാഗങ്ങൾക്കും മാത്രമാണ് നഗരത്തിലേക്ക് ഇപ്പോൾ പ്രവേശനമുള്ളത്. 6 എൻട്രി എക്സിറ്റ് പോയിന്റുകളാണ് ക്രമീകരിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമെന്ന് പറയുന്നത് ഈ കഴക്കൂട്ടൻ സ്റ്റേഷൻ പരിധിയിലെ വെട്ടുറോഡ്, മണ്ണന്തലയിലെ മരുതൂർ, പേരൂർക്കടയിലെ വഴയില, പൂജപ്പുരയിലെ കുണ്ടമൺകടവ്, നേമത്തെ പള്ളിച്ചൽ, വിഴിഞ്ഞം സ്റ്റേഷൻ പരിധിയിലെ ചപ്പാത്ത് എന്നീ സ്ഥലങ്ങളാണ് 6 എൻട്രി എക്സിറ്റ് പോയിന്റുകളായി ഇപ്പോൾ സിറ്റി പോലീസ് നിശ്ചയിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഓരോ പോലീസ് സ്റ്റേഷൻ പരിധിയും ഓരോ ക്ലസ്റ്ററുകളായി തിരിച്ച് അതിർത്തികൾ ബാരിക്കേഡ് വെച്ച് അടച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലും അത്യാവശ്യ യാത്രക്കാർക്ക് എൻട്രി എക്സിറ്റ് പോയിന്റുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. മാത്രമല്ല, തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായി പറയേണ്ടത് കുറച്ചുകൂടി കൺവീഷൻ അടക്കമുള്ള ആളുകൾ സൂചിപ്പിച്ച ആ ഒരു കാര്യമുണ്ട്. അതായത് ഈ വ്യാപകമായ ദുരുപയോഗം അടക്കമുള്ള കാര്യങ്ങൾ മെഡിക്കൽ ആവശ്യങ്ങളുടെ അടക്കം മറവിൽ നടക്കുന്നുണ്ട്. ഇതടക്കമുള്ള കാര്യങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് പോലീസിൻ്റെ ഈ കർശന പരിശോധനയുടെ ലക്ഷ്യമായി പറയുന്നത്. ജില്ലാ അതിർത്തികളിൽ, പ്രത്യേകിച്ച് ഈ കൊല്ലം ജില്ലാ അതിർത്തിയിലും അടക്കം ഈ റൂറൽ പോലീസ് പരിശോധന രാവിലെ മുതൽ തന്നെ ശക്തമാക്കി. ഈ സംസ്ഥാന അതിർത്തിയായ കളിക്കവിളയിൽ ഇട റോഡുകളിലടക്കം പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. നേരത്തെയും ഇവിടുത്തെ പ്രധാന ചെക്ക് പോസ്റ്റിൽ മാത്രം പരിശോധന നടത്തുന്നതും ഇട റോഡുകളിൽ കൂടി നിരവധി വാഹനങ്ങളും ആളുകളും സംസ്ഥാനത്തേക്ക് പ്രവേശിക്കുന്നുവെന്നുമുള്ള ചില സ്പെഷ്യൽ ബ്രാഞ്ച് വിവരങ്ങളടക്കം ഉണ്ടായിരുന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കളിക്കവിളയിലെ ഇട റോഡുകളിലടക്കം, കേരള അതിർത്തിയിലെ ഇട റോഡുകളിലടക്കം പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുള്ളത്. അല്പസമയം മുൻപ് സിറ്റി പോലീസ് കമ്മീഷണർ ബൽറാം കുമാർ ഉപാധ്യെ നമ്മളോട് സംസാരിച്ചപ്പോൾ എല്ലാ തരത്തിലുമുള്ള പരിശോധന ശക്തമാക്കുകയാണ്. മാത്രമല്ല, ഈ കണ്ടെയ്ൻമെൻറ്റ് സോണുകളിൽ പ്രത്യേക പരിശോധന ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകും. കണ്ടെയ്ൻമെൻറ്റ് സോണുകളിൽ മെഡിക്കൽ ആവശ്യങ്ങൾക്ക് മാത്രമായിരിക്കും പുറത്തേക്ക് പോകാൻ അനുമതി ഉണ്ടാവുക. ഇന്നത്തെ സാഹചര്യം പരിഗണിച്ച് തിരുവനന്തപുരം നഗരത്തിൽ നാളെ മുതൽ ഡ്രോൺ പരിശോധനയും പോലീസ് നടപ്പാക്കും. എസ് കെ, ഓക്കെ, താങ്ക് യു. ഷെഫീദ് റാവുത്തറാണ് തിരുവനന്തപുരത്തെ വഴയില ചെക്ക് പോസ്റ്റിൽ നിന്ന് നമുക്കൊപ്പം ചേർന്നത്. ഇനി എറണാകുളത്തിൻ്റെ അതിർത്തിയെ കുമ്പളത്ത് നിന്ന് അബ്ദുൾ റഹീം ചേരുന്നു. അബ്ദുൾ റഹീം, എറണാകുളം ജില്ലയിലേക്കുള്ള പ്രവേശനം എങ്ങനെയാണ് പോലീസ് നിയന്ത്രിക്കുന്നത്? കാര്യമായിട്ടുള്ള വാഹനങ്ങൾ കടന്നു വരുന്നുണ്ടോ, അതോ ആളുകൾ ആത്മനിയന്ത്രണം പാലിച്ച് വീട്ടിൽ തന്നെ ട്രിപ്പിൾ ലോക്ക്ഡൌണിൻ്റെ എല്ലാവിധമായ നിയന്ത്രണങ്ങളും പാലിച്ച് പെരുമാറുന്നുണ്ടോ? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
എസ് കെ എൻ, പ്രധാനമായും എറണാകുളം ജില്ലയിലേക്ക്, അതായത് ആലപ്പുഴ ജില്ലയിൽ നിന്ന് എറണാകുളം ജില്ലയിലേക്കുള്ള പ്രധാന എൻട്രിയാണ് ദേശീയപാതയായ ദേശീയപാതയിൽ തന്നെ കുമ്പളത്താണ് ഞാനിപ്പോൾ ഉള്ളത്. വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ നമുക്ക് ഈ കുമ്പളത്ത് നിന്ന് കാണാനും കഴിയും. കാരണം പ്രധാനമായും ഈ ജോലി ആവശ്യങ്ങൾക്കായി എറണാകുളത്തേക്ക് എത്തുന്ന ആളുകളുടെ എണ്ണത്തിൽ വലിയൊരു വർധനവുണ്ട്. രാവിലെ മുതൽ തന്നെ, അതായത് ഇപ്പോൾ ഓഫീസ് ടൈമും മറ്റുമാണ്, അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായി എത്തുന്നൊരു സാഹചര്യം നിലവിലുണ്ട്. പക്ഷേ എത്തുന്ന ആളുകളെയൊക്കെ തന്നെ കൃത്യമായി പോലീസ് പരിശോധിക്കുന്നുണ്ട്. പോലീസ് പരിശോധന ശക്തമാക്കിയതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇത്തരത്തിൽ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. നഗരത്തിൽ മാത്രം 1500-ലധികം പോലീസുകാരെയാണ് എറണാകുളം ജില്ലയിൽ വിന്യസിച്ചിരിക്കുന്നത്. കൂടാതെ റൂറൽ ഭാഗങ്ങളിൽ, അതായത് ഗ്രാമപ്രദേശ മേഖലകളിൽ 2000-ലധികം പോലീസുകാരെയും ഡ്യൂട്ടിക്കായി വിന്യസിച്ചിട്ടുണ്ട്. ഇതുവരെ ഏതെങ്കിലും രീതിയിലുള്ള, അതായത് അത്യാവശ്യക്കാരല്ലാത്ത ആളുകളാരും തന്നെ ഇപ്പോൾ ഇതുവഴി വന്നിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് പോലീസിൽ നിന്ന് സംസാരിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം എറണാകുളം ജില്ലയെ സംബന്ധിച്ച് കോവിഡ് കേസുകൾ ഉയർന്നു നിൽക്കുന്നൊരു സാഹചര്യമാണുള്ളത്. കഴിഞ്ഞ 2 ദിവസത്തെ കണക്കുകൾ മാത്രമാണ് നേരിയൊരു ആശ്വാസം നൽകിയത്. അതുകൊണ്ട് തന്നെ ഈ നിയന്ത്രണങ്ങൾ നേരത്തെ മുതൽ തന്നെ എറണാകുളം ജില്ലയിൽ കർശനമായിരുന്നു. ട്രിപ്പിൾ ലോക്ക്ഡൌൺ കൂടി ഏർപ്പെടുത്തിയ സാഹചര്യത്തിൽ കൂടുതൽ കർശനമാക്കിക്കൊണ്ട് അത്യാവശ്യക്കാരെ അല്ലാത്തവരെല്ലാം തന്നെ മടക്കിവിടുന്നൊരു സാഹചര്യം നിലവിൽ ഉണ്ട്. ഇതിനോടകം തന്നെ നിരവധി വാഹനങ്ങൾ, അതായത് അത്യാവശ്യക്കാരല്ലാതെ കടന്നു വന്ന നിരവധി വാഹനങ്ങൾ ഇവിടെ നിന്ന്, അതായത് ഈ ചെക്ക് പോയിന്റിൽ നിന്നും തിരിച്ചു പോകുന്നൊരു സാഹചര്യമുണ്ട്. പ്രധാനമായും എറണാകുളം ജില്ലയിൽ, അതായത് നഗര കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ മറ്റു സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ച് 111-ലധികം പിക് പോസ്റ്റ്, അതായത് ചെക്കിംഗ് പോസ്റ്റുകളുണ്ട്. ഇവിടെയൊക്കെ തന്നെ ഇവിടെ നിന്ന് കടന്നു പോകുന്ന വാഹനങ്ങൾ ഏതെങ്കിലും രീതിയിൽ അനാവശ്യമായിട്ടാണ് കടന്നു പോകുന്നതെങ്കിൽ അടുത്ത സ്ഥലത്ത് ഇതേപോലെ തന്നെ സമാനമായ രീതിയിൽ പരിശോധന തുടരുകയും ചെയ്യുന്നുണ്ട്. അവിടെയും, അതായത് ജില്ലാ അതിർത്തികളിലടക്കം കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പരിശോധനയാണ് നിലവിൽ ഈ എറണാകുളം ജില്ലയെ സംബന്ധിച്ച് നടക്കുന്നത്. കൂടാതെ ഈ എറണാകുളം ജില്ലയിൽ 20-ലധികം പഞ്ചായത്തുകളിൽ 50% മുകളിലേക്ക് കോവിഡ് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇവിടെ പൂർണ്ണമായി അടച്ചിരിക്കുന്നു. അത്യാവശ്യ സേവനങ്ങളല്ലാത്ത എല്ലാവിധ സേവനങ്ങളും ഇവിടെ പൂർണ്ണമായും നിർത്തലാക്കിയിരിക്കുകയാണ്. അത്യാവശ്യമായി, അതായത് പലചരക്ക് കട അല്ലെങ്കിൽ ഈ മെഡിക്കൽ സ്റ്റോറുകൾ മാത്രമാണ് ഈ മേഖലകളിൽ തുറന്നു പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യമുള്ളത്. കൂടാതെ നഗരമേഖലയിലും റൂറൽ മേഖലയിലും പോലീസ് മേധാവിമാരുടെ നേതൃത്വത്തിലുള്ള ഒരു പരിശോധനയാണ് നിലവിൽ മേഖലകളിലൊക്കെ തന്നെ നടക്കുന്നതായാലും അത്തരത്തിൽ അത്യാവശ്യക്കാരല്ലാത്തവരെ തിരിച്ചയച്ചുകൊണ്ട് ജില്ലയിലേക്ക് കടക്കാൻ അനുവദിക്കാത്ത രീതിയിലുള്ള കർശനമായ നിയന്ത്രണങ്ങൾ തന്നെയാണ്. അബ്ദുൾ റഹീമാണ് എറണാകുളം ജില്ലയുടെ അതിർത്തിയെ കുമ്പളത്ത് നിന്ന് നമുക്കൊപ്പം ചേർന്നത്.